എ പ്ലസ് ട്യൂബിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിയമസഭ നടക്കുകയാണല്ലോ. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഇ കെ വിജയൻ എം എൽ എ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ നടത്തി. അദ്ദേഹം ഇത് നടത്തിയത് ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് മന്ത്രിയോടാണ്. അദ്ദേഹം ചോദിച്ചത് ഈ മസ്റ്ററിംഗ് നടത്തുന്നതിന് പലർക്കും നാളിതുവരെ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല, സമയം നീട്ടിക്കൊടുക്കുമോ എന്നുള്ളതായിരുന്നു. ഇതിന് മന്ത്രി പറഞ്ഞ മറുപടി, മസ്റ്ററിംഗ് സമയം ഈ മാസം 25-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്, 2 മാസം കൂടി നീട്ടിത്തരണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തും നൽകിയിട്ടുണ്ട്. 1-ാം ഘട്ടം കഴിഞ്ഞാൽ 2-ാം ഘട്ടത്തിൽ റേഷൻ വ്യാപാരികളുടെ സഹായത്തോടെ വീട്ടിൽ നേരിട്ടെത്തി ഐറിസ് സ്കാനർ ഉപയോഗിച്ച് റേഷൻ മസ്റ്ററിംഗ് അപ്ഡേഷൻ നടത്തും എന്നുള്ളതാണ്. 25-ാം തീയതി വരെ സമയം നീട്ടിക്കിട്ടിയിട്ടുണ്ട്. അതിനുള്ളിൽ തന്നെ നിങ്ങൾ മസ്റ്ററിംഗ് നടത്തണം. അത് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രം മസ്റ്ററിംഗ് നടത്തിയാൽ മതിയാകും. എന്നാൽ ഇത് സംബന്ധിച്ച് മറ്റൊരു റിപ്പോർട്ട് കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇപ്പോൾ ഈ റേഷൻ കാർഡ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് പലയിടത്തും മസ്റ്ററിംഗ് നടക്കാത്ത സ്ഥിതിയുണ്ട്. അതിന് പല കാരണങ്ങൾ ഉണ്ട്. ആധാറിൻ്റെയും റേഷൻ കാർഡിൻ്റെയും പേരിലെ പൊരുത്തക്കേടുകളാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇത് കാരണം റേഷൻ മസ്റ്ററിംഗ് അഥവാ ഇ കെ ഒയ് സി മസ്റ്ററിംഗ് പലയിടത്തും നടക്കാതെ പോവുകയാണ്. പക്ഷേ ഇപ്പോൾ താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് ഒരു പുതിയ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പേരിലെ ചെറിയ പൊരുത്തക്കേടുകൾ അവഗണിക്കണം എന്നും കാർഡിലെ ഒരംഗത്തിൻ്റെ പേര് 100% വ്യത്യസ്തമായാൽ പോലും വിശദമായ പരിശോധന നടത്തിയതിന് ശേഷമേ മസ്റ്ററിംഗിന് എത്തുന്ന ആളുകളെ അതിൽ നിന്നും ഒഴിവാക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. പേരിലെ പൊരുത്തക്കേട് മൂലം നമ്മുടെ സ്റ്റേറ്റിൽ 100,000-ൽപ്പരം പേരുടെ മസ്റ്ററിംഗ് ഇപ്പോൾ അസാധുവാക്കിയിട്ടുണ്ട്. ഈ അസാധുവാക്കൽ വ്യാപക പ്രതിഷേധം ക്ഷണിച്ചു വരുത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ സിവിൽ സപ്ലൈസ് വകുപ്പ് ഇത്തരത്തിൽ ഉള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. റേഷൻ കാർഡ് മാനേജ്മെന്റ് സിസ്റ്റം അതായത് RCMS, ആധാർ എനേബിൾഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിലെയും വിവരങ്ങൾ സോഫ്റ്റ്വെയർ സംവിധാനത്തിലൂടെ ഒത്തുനോക്കിയാണ് ഇപ്പോൾ മസ്റ്ററിംഗിന് അംഗീകാരം നൽകുന്നത്. ഒരാളുടെ പേരിൽ 30% കൂടുതൽ പൊരുത്തക്കേട് ഉണ്ടായാൽ മസ്റ്ററിംഗ് അസാധുവാക്കുന്നതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനു പകരം ഇനി 2 സോഫ്റ്റ്വെയറുകളിലെയും വിവരം നേരിട്ട് പരിശോധിച്ച് വളരെ യുക്തിപരമായി തന്നെ തീരുമാനമെടുക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ചില റേഷൻ കാർഡുകളിലെ അംഗങ്ങളുടെ പേര് RMCMS മലയാളത്തിലും AEPDA ഇംഗ്ലീഷിലുമാണ് നൽകിയിട്ടുള്ളത്. അത് 100% വ്യത്യസ്തമാണെന്നാണ് സോഫ്റ്റ്വെയർ കാണിക്കുക. അങ്ങനെ വരുമ്പോൾ ഇക്കാര്യം നേരിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. 2 സോഫ്റ്റ്വെയറുകൾ തമ്മിലുള്ള പ്രശ്നമാണ് ഇപ്പോൾ ചിലയിടങ്ങളിലെങ്കിലും മസ്റ്ററിംഗ് തടസ്സപ്പെടാനുള്ള കാരണം. ആധാറിലേതിന് പകരം മസ്റ്ററിംഗിനായി സ്വീകരിക്കുന്നതിന് പുതിയ ഒരു സോഫ്റ്റ്വെയർ പരിഷ്കരിച്ചിട്ടുണ്ട്. ആധാറിലേതിന് പ്രാമുഖ്യം നൽകിക്കൊണ്ടുള്ള വിവരമാണ് ഈ മസ്റ്ററിംഗിനായി ഇനി സ്വീകരിക്കുക. ആളുകളുടെയും RCMS വിവരം ഇപ്പോൾ പഴയതാണ്. ആധാർ പുതുക്കുന്നതിനാൽ അതിൽ നൽകുന്ന വിവരങ്ങൾക്കായിരിക്കും ഇനി മുൻഗണന നൽകുക. ആധാർ അധിഷ്ഠിത സോഫ്റ്റ്വെയറിന് മുൻഗണന നൽകും എന്ന് ചുരുക്കം. ഇപ്പോൾ അസാധുവാക്കപ്പെട്ട ആളുകൾക്ക് വീണ്ടും മസ്റ്ററിംഗ് നടത്താൻ പോകേണ്ടി വരും. ഇപ്പോൾ അങ്ങനെ ചെയ്യാതെ മറ്റ് തരത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും അതിൻ്റെ
തീരുമാനം എത്തിയിട്ടില്ല. ചുരുക്കത്തിൽ, റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിൻ്റെ മസ്റ്ററിംഗ് ഈ പറയുന്ന തീയതിക്കുള്ളിൽ പൂർണ്ണമായും ചെയ്തു തീർക്കാൻ കഴിയും എന്ന് ഉറപ്പില്ല. ഒരു വട്ടം പോയതുകൊണ്ട് മാത്രം പലർക്കും മസ്റ്ററിംഗ് പൂർണ്ണമായും നടത്തി തിരിച്ചു പോകാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് മുൻഗണനാ കാർഡുകാർക്ക് മാത്രമായിട്ടാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് കഴിഞ്ഞാലും മറ്റ് വിഭാഗക്കാരും റേഷൻ കാർഡ് ഉള്ളവർ മസ്റ്ററിങ്ങിന് പോകേണ്ടി വരും. ഇത് പലപ്പോഴും ഇപ്പോൾ നിലവിൽ കിടപ്പ് രോഗികളായ ആളുകൾ ഉണ്ടെങ്കിൽ, അതായത് മസ്റ്ററിങ്ങിന് നേരിട്ട് റേഷൻ കടകളിൽ എത്താൻ കഴിയാത്ത ആളുകൾ ഉണ്ടെങ്കിൽ, ദയവായി നിങ്ങൾ ആ വിവരം രേഖാമൂലം തന്നെ റേഷൻ കടകളിൽ എഴുതി കൊടുക്കുന്നത് ഉചിതമായിരിക്കും. കാരണം അങ്ങനെ ഉള്ളവർക്ക് വീട്ടിലെത്തി ഐറിസ് സ്കാനർ ഉപയോഗിച്ചുകൊണ്ടുള്ള മസ്റ്ററിംഗ് നടത്തും. പക്ഷേ അത് അതിന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കത്ത് നൽകുന്നത് എപ്പോഴും നിങ്ങളുടെ ഭാഗം സേഫ് ആക്കുന്നതിന് ഗുണപ്പെടും എന്നും ഓർമ്മിപ്പിക്കുന്നു. മസ്റ്ററിംഗ് നടത്താത്ത ആളുകളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കിയേക്കാനുള്ള സാധ്യത 100% എന്ന് മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഇനിയും ലക്ഷക്കണക്കിന് ആളുകൾ മസ്റ്ററിംഗ് നടത്താൻ ഉണ്ട്. പലരും മസ്റ്ററിങ്ങിന് പോയിട്ടും മസ്റ്ററിംഗ് നടത്തുന്നതിൻ്റെ സാങ്കേതിക പ്രശ്നം കാരണമാണ് മടങ്ങിപ്പോകുന്നത്. എന്തായാലും മസ്റ്ററിംഗ് നടത്താൻ നിങ്ങൾ പരമാവധി ശ്രമിക്കുക എന്നുള്ളതാണ് മുൻഗണനാ വിഭാഗത്തിൽ നിന്നും നിങ്ങൾ പുറത്താകാതിരിക്കുന്നതിനുള്ള ഒരു പോംവഴി. 2 മാസം കൂടി സമയം കേന്ദ്രത്തിനോട് ചോദിച്ചിട്ടുണ്ട്. അത് ലഭിക്കുകയാണെങ്കിൽ ആ സാവകാശം കൂടി കിട്ടിയേക്കാം. നിലവിൽ ഈ മാസം 25-ാം തീയതിയാണ് മസ്റ്ററിംഗ് അവസാനിക്കുന്ന തീയതി. നിങ്ങൾ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം, ഈ മുൻഗണനാ വിഭാഗത്തിൽ അനധികൃതമായി പലരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അവരെ ഒഴിവാക്കുക എന്നുള്ളതാണ് മസ്റ്ററിങ്ങിൻ്റെ പ്രധാന ലക്ഷ്യം. പലപ്പോഴും ഇപ്പോൾ ജീവിച്ചിരിക്കാത്ത ആളുകളും റേഷൻ കാർഡിൽ ഉള്ളതുകൊണ്ടും അവർ മുൻഗണനാ റേഷൻ കാർഡിൽ പെട്ടതുകൊണ്ടും അവർക്ക് അരിവിഹിതം മറ്റ് ഭക്ഷ്യവിഭവങ്ങളും കൂടുതലായി നൽകേണ്ടതുണ്ട്. കാരണം മുൻഗണനാ വിഭാഗം ആയതുകൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ മരണപ്പെട്ട ആളുകൾ ഈ ലിസ്റ്റിൽ ഉണ്ടായിരുന്നാൽ അരി വിഹിതം അവർക്കും രേഖാമൂലം നൽകേണ്ടതുണ്ട്. രേഖാമൂലം എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായി തന്നെ ഈ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് അരിവിഹിതം നൽകേണ്ടതുണ്ട്. എന്നാൽ ഇവരെ ഒഴിവാക്കുകയാണെങ്കിൽ അത്രയും വിഹിതം കുറയ്ക്കാൻ കഴിഞ്ഞേക്കും. അതുകൊണ്ട് റേഷൻ കാർഡ് ഉടമസ്ഥർ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തീർപ്പാക്കാൻ വേണ്ടിയുള്ളതാണ് ഈ മസ്റ്ററിംഗ്. ഓർക്കുക, കുടുംബത്തിലെ എല്ലാവരും, മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുള്ള ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് ചെയ്യണം. ഒരുമിച്ച് ചെയ്യണമെന്നില്ല, അവർക്ക് സൗകര്യമുള്ള സമയത്ത് ചെയ്താൽ മതി. പക്ഷേ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഡേറ്റ് ഓർമ്മിക്കുക, ഈ മാസം 25-ാം തീയതിയാണ്. ഇത്തരത്തിലുള്ള പ്രധാന ഔദ്യോഗിക കാര്യങ്ങൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇടുന്ന എപ്പിസോഡുകൾ കാണാൻ കഴിയും എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. എല്ലാ ദിവസവും 6 മണിക്ക് എപ്പിസോഡുകൾ ഉണ്ടാകും. നന്ദി.